ഹായ് ഫ്രണ്ട്സ്, ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 15-ാം തീയതി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നാളെ വ്യാപാരികളുടെ കടയടപ്പ് സമരം ഇല്ല, അതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ടുള്ളത്. അപ്പോൾ വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, കടകൾ തുറന്നുള്ള പ്രതിഷേധത്തിൽ നിന്ന് വ്യാപാരികൾ പിന്മാറി എന്നുള്ളതാണ്. നാളെ മുതൽ കടകൾ തുറക്കാൻ തീരുമാനത്തിൽ നിന്ന് വ്യാപാരികൾ പിന്മാറി. മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചു പ്രശ്നപരിഹാരം ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് വ്യാപാരികൾ ഈയൊരു പിന്മാറ്റം അറിയിച്ചത്. വെള്ളിയാഴ്ച ചർച്ചയ്ക്കായി മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ടെന്നും വ്യാപാരി വ്യവസായ ഏകോപന സമിതി അറിയിച്ചു. ഇന്ന് രാവിലെ കലക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലും കടകൾ തുറക്കും എന്ന് തന്നെയായിരുന്നു വ്യാപാരികൾ നിലപാടെടുത്തത്. എന്നാൽ മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച് പ്രശ്നങ്ങൾ കേട്ട് പരിഹാരത്തിനു ശ്രമിക്കാമെന്ന് ഉറപ്പ് നൽകിയ സാഹചര്യത്തിൽ സമരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് നേതാക്കൾ വ്യക്തമാക്കി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, SSLC പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. 99.47% വിജയമുണ്ട്. കഴിഞ്ഞ വർഷം 98.82% വിജയം. ഈ വർഷം റെക്കോർഡ് വിജയമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 6.65% കൂടുതലാണ്. വിജയശതമാനം 99 കടക്കുന്ന ഇത് ആദ്യമായിട്ടാണ്. 421,887 റെഗുലർ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 419,651 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹത നേടി. 121,318 വിദ്യാർത്ഥികൾ എല്ലാ വിഷയത്തിലും A+ നേടി. SSLC പ്രൈവറ്റ് വിഭാഗത്തിൽ 991 പേർ പരീക്ഷ എഴുതി. കോവിഡ് കാരണം മൂല്യനിർണയ ക്യാമ്പുകൾ 57 നിന്ന് 72 ദിവസമായി ഉയർത്തിയിരുന്നു. 12,971 അധ്യാപകരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഇന്ന് സംസ്ഥാനത്ത് 15,637 പേർക്കാണ് കോവിഡ് രോഗം സ്ഥിരീകരിച്ചത്. 12,974 പേർ രോഗമുക്തി നേടി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 155,882 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കിൽ കുറവില്ല. ഇന്നത്തെ TPR 10.03. പ്രധാനമന്ത്രി മത്സ്യസമ്പാദന യോജന പദ്ധതിയുടെ കീഴിലുള്ള റിസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം മത്സ്യകൃഷിയിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. ജല ആവശ്യകത വളരെ കുറഞ്ഞതും ന്യൂനതമായ കൃഷിരീതിയാണിത്. മത്സ്യത്തോടൊപ്പം പച്ചക്കറി വളർത്താനും സാധിക്കും. ഞൈൽ തിലാപ്പിയാണ് നിക്ഷേപിക്കുന്നത്. 100 ക്യൂബിക് മീറ്റർ ഏരിയക്ക് മൊത്തം ചെലവ് 750,000 രൂപയാണ്. 40% സബ്സിഡിയായി ലഭിക്കും. 6 മാസം കൊണ്ട് വിളവെടുപ്പ് നടത്താം. താല്പര്യമുള്ളവർ പേര്, വിലാസം തുടങ്ങിയ രേഖകൾ ഉൾപ്പെടുത്തി സ്വയം തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, വസ്തുക്കരം അടച്ചതിൻ്റെ കോപ്പി എന്നിവയടക്കം ജില്ലാ ഫിഷറീസ് ഓഫീസിൽ ബന്ധപ്പെട്ട് ഈ മാസം 26-നകം അപേക്ഷ സമർപ്പിക്കണം. SC ST വനിതകൾക്ക് മുൻഗണന ലഭിക്കും. വിശദ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 0468-29-67-70. മൊബൈൽ നമ്പർ 94-46-771-720. 96-05-66-32-22 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. വ്യവസായ സംരംഭം തുടങ്ങുന്നതിനും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ 100-ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ട് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് സംസ്ഥാനമൊട്ടാകെ എല്ലാ വില്ലേജുകളിലും കുറഞ്ഞത് 1 വ്യവസായ സംരംഭങ്ങളെങ്കിലും തുടങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി PMAGP SEGP പദ്ധതികൾ മുഖേന അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 25,000 മുതൽ 25,000,000 രൂപ വരെ മുതൽ മുടക്കി തുടങ്ങുന്ന ഖാദി വ്യവസായ ബോർഡ് അംഗീകരിച്ചിട്ടുള്ള സംരംഭങ്ങൾക്ക് 35% വരെ സബ്സിഡി ലഭിക്കും. പ്രവാസികളാണെങ്കിൽ 40% വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് ഖാദി ബോർഡിൻ്റെ എറണാകുളം കരൂരിലുള്ള ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന ആശ്വാസ കിരണം പദ്ധതിയുടെ നിലവിലെ ഗുണഭോക്താക്കൾക്ക് തുടർന്നും ധനസഹായം അനുവദിക്കുന്നതിന് വിവരങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഗുണഭോക്താക്കൾ ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, രോഗിയുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നിവ ഉൾപ്പെടുത്തിയുള്ള അനുബന്ധ രേഖകൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പൂജപ്പുര തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ ജൂലൈ 31 ലഭ്യമാകും വിധം ആവശ്യമായ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാത്ത ഗുണഭോക്താക്കൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം തുടർന്ന് ലഭിക്കില്ല. കൂടുതൽ വിവരങ്ങൾക്ക്
മിഷന്റെ വെബ്സൈറ്റായ www.socialsecuritymission.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ടോൾ ഫ്രീ നമ്പറായ 1800 120 1001 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാനായിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുടരും.